ഹലോ ഗൈസ്, വീണ്ടും എല്ലാവർക്കും ക്രിയേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് മേക്കിംഗ് ഒന്നുമല്ല, അൺബോക്സിങ് 2 നമ്മുടെ രണ്ടാമത്തെ അൺബോക്സിങ് ആണ്. ഇന്നത്തെ അൺബോക്സിങ് നമ്മൾ സോൾഡറിങ് മെഷീൻ ഓർഡർ ചെയ്തായിരുന്നു. അതിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത ഏകദേശം 292 രൂപയാണ് ആയത്. അതാണ് അൺബോക്സിങ് ആയ ഒരു സെറ്റ് തന്നെയാണ് നമ്മൾ വാങ്ങിയത്, 25 വോൾട്ടിൻ്റെ. അപ്പോൾ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നേരെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോടും ക്ലിക്ക് ചെയ്ത് ഞാൻ അയക്കുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് അധികം സമയങ്ങളിൽ അത് നേരെ വീഡിയോയിലേക്ക് ഇടാം. അപ്പോൾ കേസ് ഇതാണിപ്പോൾ നമ്മുടെ സംഭവം. ഇപ്പോൾ ഒരു കത്രി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കണ്ടത്, സന്തോഷത്തിലാണ് ഇപ്പോൾ നമുക്ക് അയച്ചേക്കണ. ഇതാണ് നമ്മുടെ സോൾഡറിങ് മെഷീൻ. പൊട്ടിച്ചുള്ള ടേപ്പ് കൊണ്ടൊക്കെയാണ് ഒന്ന് ഒട്ടിച്ചേക്കണം. ഒരു ഭാഗം നമുക്ക് അയച്ചു നോക്കാം. ഈ ഭാഗം ഇവിടെ ഔട്ടാരിപ്പോൾ നമ്മൾ സെലോ ടേപ്പ് വെച്ച് എനിക്കിത് എങ്ങനെ തുറക്കണ്ടെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ വലിക്കുമെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ചെടുക്കും. ഇത് വരച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തും വേറൊരു ബോക്സ് ഉണ്ട്. ആ ബോക്സിൻ്റെ അകത്താണെന്ന് തോന്നുന്നു സോൾഡറിങ് മെഷീൻ്റെ അകത്ത് റിട്ടേണിൻ്റെ ലിസ്റ്റും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് ബോക്സ് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാണ് നമ്മുടെ സോൾഡറിങ് മെഷീൻ്റെ ബോക്സ് എന്ന് വിചാരിക്കുന്നു. അവിടെ കട്ട് ചെയ്യാനുള്ളൊരു സംഭവമുണ്ട്. എടുത്ത് വെക്കാം. ഇപ്പോൾ മൊത്തം ഭയങ്കര കാർബോർഡിൻ്റെ ഇതിലാക്കിയാണ് വെച്ചേക്കണം. എന്നാ ഇതാണ് നമ്മുടെ സോൾഡറിങ് മെഷീൻ. അങ്ങനെ അതിന് എന്തൊക്കെ ഉണ്ടെന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം കുറേ ഉണ്ട്. സ്റ്റാൻഡും സോൾഡറിങ്ങിൻ്റെ പേസ്റ്റും പോയിൻ്റ് ബിറ്റ് ഇൻസുലേഷൻ ടേപ്പ് അങ്ങനെ കുറച്ച് സംഭവമുണ്ട്. ഇത് നമ്മൾ സെറ്റായിട്ടുള്ളതാണ് വാങ്ങിയേക്കണം. ഇതിനിപ്പോൾ 699 രൂപയാണ് ഇതിൽ കൊടുത്തേക്കണം. ഇപ്പം നമുക്ക് കിട്ടിയത് ഇത് വില കുറവിന് കാരണം 200 സംതിങ്ങിനാണ്. മൊത്തം ഇവിടെ ഡെലിവറി കാശും കൂടി കൂട്ടി 294 രൂപ. ഇപ്പം ഇവിടെ ഇങ്ങനെ ഒരു പൊക്കണ സംഭവം ഉണ്ട്. ഒരു ഭാഗത്ത് മാത്രമേ നമുക്ക് വെക്കാം. ഇതിൻ്റെ പേരെന്ന് വെച്ചാൽ ഹിൽഗ്രോവ് സോൾഡറിങ് മെഷീൻ. അങ്ങനെ ഹിൽഗ്രോവ് എന്നാണ് ഈ കമ്പനീൻ്റെ പേര്. ഇവിടെ പൊക്കാൻ വേണ്ടിയുള്ളൊരു സംഭവമുണ്ട്. ഇനിയുണ്ട്. ഇതിൻ്റെ അകത്തുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് കാണാം. ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. ഫസ്റ്റ് തന്നെ ഇൻസുലേഷൻ ടേപ്പ് ഉണ്ട്. പിന്നെ ഇതുപോലത്തെ നമ്മുടെ സോൾഡറിങ് വയറുണ്ട്. ഇൻസുലേഷൻ ടേപ്പ് ഉണ്ട്. ഇൻസുലേഷൻ ടേപ്പ് നല്ല വലിയതാണ് അത്യാവശ്യം. പിന്നെ അകത്ത് ഇങ്ങനെ പേസ്റ്റും അങ്ങനത്തെ കുറേ സോൾഡറിങ് മെഷീൻ ഉണ്ട്. പിന്നെ നമ്മുടെ സോൾഡറിങ് മെഷീൻ നമ്മുടെ സോൾഡറിങ് മെഷീൻ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന കാരണം കേടായിപ്പോയി. ലൈറ്റൊക്കെ ഉണ്ടെന്നാണ് പറയണത്. കറണ്ടിൽ കുത്തുമ്പോൾ വർക്ക് ചെയ്യിപ്പിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. വേണ്ട നമ്മുടെ സോൾഡറിങ് മെഷീൻ ഇതാണ്. 25 വോൾട്ടിൻ്റെയാണ്. ഹിൽഗ്രോവ് 25 വോൾട്ട്. പിന്നെ ഇത് നമ്മുടെ സ്റ്റാൻഡ് വേണ്ട, സോൾഡറിങ് മെഷീൻ വെക്കണ സ്റ്റാൻഡും കിട്ടുന്നുണ്ട്. സോൾഡറിങ് മെഷീൻ്റെ കിറ്റ്, പിന്നെ ക്രീം പസ്റ്റ് അങ്ങനെ എന്താണൊക്കെ ഉണ്ട് കുറേ. ഇത് സോൾഡറിങ് ലിങ്ക് ഇതെന്തോ സംഭവം മനസ്സിലായില്ല. ഞാൻ പറയുന്നുണ്ട് ഇതെന്തോ ചെമ്പാന്ന് തോന്നുന്നത്. സോൾഡറിങ് വിൽക്കെന്ന് പറഞ്ഞേക്കണം. ഇനിയുണ്ട് കുറേ. ഇത് പേപ്പറാണ്, യൂസർ പേപ്പർ. അങ്ങനെ കുറച്ച് പേപ്പറുണ്ട്. ഇനിയുണ്ട്. പിന്നെ നോക്കിയിട്ട് വേണം. ഇത് നമ്മുടെ ക്രീം പേസ്റ്റ്, നമ്മുടെ സോൾഡറിങ്ങിന് വേണ്ടിയുള്ള പേസ്റ്റ്. ഇത് പിടിക്കാൻ വേണ്ടിയുള്ള സംഭവം. ഇങ്ങനെ പിടിക്കാൻ നല്ല വർക്കബിളാണ്. പിന്നെ നമ്മുടെ ഒരു ടെസ്റ്ററും കിട്ടുന്നുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഉള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് കാണിച്ചു തരാം. ഇത് നമുക്ക് ഈ തുമ്പ് മാറ്റിയിട്ട് പോയിൻ്റ് ടിപ്പും പിന്നെ സാധാ ടിപ്പും അല്ലാണ്ട് പോയിൻ്റ് തുമ്പ് ഭാഗമില്ലേ പോയിൻ്റ് ആയിട്ടുള്ളത് അങ്ങനത്തെയാണ് നമുക്ക് കിട്ടുന്നത് ഇപ്പോൾ അവൈലബിളായിട്ടുള്ളത്. ഔട്ടാരെ നമുക്കിപ്പോൾ മൊത്തം ഇത്തരം സാധനങ്ങളാണ് കിട്ടണം. പോയിൻ്റ് ടിപ്പ്
പിടിക്കാൻ വേണ്ടി. ഞാൻ ഓർത്ത് ഇതൊക്കെ ചെറുതായിരിക്കും, ഉദ്ദേശിച്ച പോലെയല്ല, വലുത് കിട്ടിയിട്ടുണ്ട്. മൊത്തം പറയുകയാണെങ്കിൽ അമ്മ ഏകദേശം ശരിക്കിന് ഇങ്ങനെയാണ് ഇത്ര സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് ഇതിൽ നിന്ന്. ഇത് കണ്ട് ഇത്ര സാധനങ്ങളാണ് കിട്ടിയേക്കണം. 1 2 10 10 കിട്ടിയിട്ടുണ്ട്. എത്രയും കിട്ടും, ജസ്റ്റ് ഭയങ്കര വില കുറവാണ്. ഇതും നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. സ്റ്റാപ്ലർ അടിച്ച് വെച്ചേക്കണേന്ന്, ഓക്കെ. ഇതൊന്നും ഒരു നോക്കിയില്ല, നല്ല സംഭവം കേട്ടോ. ഇതും പിന്നെ സ്പ്രിങ് പോലത്തെ സംഭവം. ഇതുപോലത്തെ ആദ്യം ഞാൻ വാങ്ങിയ സോൾഡറിങ് മെഷീനിൽ ഉണ്ടായിരുന്നില്ല, അപ്പം കേടായിട്ട്. ഇത് നമുക്ക് ഇതിൽ ടൈറ്റ് ചെയ്യണമെന്ന് തോന്നണേ. ഞാൻ വർക്ക് ചെയ്യിപ്പിച്ച് കാണിക്കുന്നതാണ്, വർക്കായ എനിക്കും ഇപ്പം നോക്കണം. ഇത്തരത്തിൽ വന്നിട്ട് ഇതുപോലെ നല്ല സ്ക്രൂ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കണമെന്ന് തോന്നണം. ഇതേപോലെയാണെന്ന് തോന്നുന്നു. ഇതേപോലെ തന്നെ ഇങ്ങനെ ഇരിക്കും. അത് നമ്മുടെ സംഭവം. ഇതാണ് ഇന്നത്തെ നമ്മുടെ അൺബോക്സിങ്. ഇന്ന് നമ്മൾ പെട്ടെന്ന് വന്ന് വെറും 2 ദിവസത്തിനുള്ളിൽ വന്ന്. ക്രീം എങ്ങനെയാണെന്ന് നോക്കട്ടെ, എത്ര ഉണ്ടാവും നോക്കിയേ. വീറ്റൊന്നുമില്ല, നന്നായിട്ടുണ്ട്. എന്ത് മണം, ഒരു മണമൊന്നും തോന്നുള്ള പ്രത്യേകിച്ച്. പിന്നെ ഈ സംഭവം എന്താണെന്ന് മനസ്സിലാവില്ല. ഇതിൻ്റെ പേരൊന്നും എഴുതി വെച്ചേക്കണെന്ന് വെച്ചാൽ സോൾഡർ വിക്ക് മെയ്ഡ് ഇൻ ഇന്ത്യ. ഇതുകൊണ്ട് ചെമ്പുവയർ പോലെ ഉണ്ട് പറയുകയാണെങ്കിൽ, ഏകദേശം ചെമ്പുവയർ പോലെ ഉണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾക്ക് അപ്പോൾ കിട്ടണം. അങ്ങനെ മടക്കി വെക്കാൻ തോന്നാം. ഓക്കെ, ഇനി അടുത്ത് ടെസ്റ്റിംഗ് ആണ്. ആ കൂട്ടുകാരെ ഇപ്പം നമ്മുടെ ഇത് ഊരിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഊരിയെടുക്കാവുന്നതാണ്, നമുക്ക് ഈസി ആയിട്ട് ഊരാൻ പറ്റും. ഇത് തിരിച്ച് ഇങ്ങനെ തിരിച്ച് ഊരാവുന്നതാണ്. പിന്നെ നമുക്ക് ഈ പോയിന്റ് മോനെ വെക്കാം, രണ്ടെണ്ണമായിട്ട് വെക്കാം. ഇതിലിപ്പോൾ കുറച്ച് ലൂസ് വെക്കണം. ഇതേപോലെ നട്ട് വെക്കാം. ഇതും കയറ്റി കാണിച്ചു തരാം. സ്പ്രിങ് ആക്ഷൻ പോലെയാണ്. കയറ്റാൻ എളുപ്പമുണ്ട്, ഊരാനാണ് കുറച്ച് പാടി. വേണ്ട, ഇതേപോലെ നന്നായിട്ട് കയറ്റി വെക്കാം. നല്ല മോനെയാണ്, നല്ല സൂപ്പറുണ്ടെന്ന് പറഞ്ഞാൽ. ഇനിയിപ്പോൾ ടെസ്റ്റ് ചെയ്യണം, ഒന്നും ചെയ്യാം. ഔട്ടാരിപ്പോൾ നമ്മുടെ റെഡ് ലൈറ്റ് എത്തേണ്ട ഇവിടെ. പിന്നെ ചൂടായിക്കൊണ്ടിരിക്കണം കറണ്ടി കുത്തുമ്പോൾ. ഇതെൻ്റെ പഴയതുപോലെ തന്നെയാണ്, കളറ് വ്യത്യാസമുണ്ട്. പിന്നെ ലൈറ്റും കത്തണ്ട് പഴയതിൽ. പിന്നെ ഇതിൻ്റെ മാറ്റാൻ പറ്റൂലായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ഒപ്പം പല ഇതും കിട്ടുന്നുമുണ്ട്. ഉണ്ട്, ഇതേപോലെ ഇതായിട്ട് കിട്ടുന്നുമുണ്ട്. അപ്പം എൻ്റെ ഇപ്പോൾ ഇതൊക്കെ ആദ്യത്തെ ഒരു ഇതാണ്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ട്. ഞാൻ നന്നായിട്ട് അങ്ങനെ ഉപയോഗിച്ചിട്ടുള്ള. എൻ്റെ പഴയ സോൾഡറിങ് മെഷീന് പറ്റിയെന്ന് വെച്ചാൽ വയറിനൊരു പൊട്ടൽ വന്നപ്പോൾ അതൊന്ന് ജസ്റ്റ് ഷോർട്ടായിപ്പോയി. അപ്പം മൊത്തത്തിൽ റെസിസ്റ്ററൊക്കെ അടിച്ചുപോയി. ആണിപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഒരു മോഡലായിപ്പോയി ഭയങ്കര ഡിസൈന്. ആ സോൾഡർ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് പറ്റിയത്. സോൾഡർ ചൂടായോന്ന് തോന്നണ്, ചൂടായെന്ന്. അപ്പോൾ കൂട്ടുകാരെ എൻ്റെ കയ്യിൽ നേരത്തെ ഇത് കമ്പി ഇരിപ്പുണ്ട്. ആദ്യം വാങ്ങിയപ്പോൾ അത് എൻ്റെ കയ്യിൽ ഇരുന്നതായിരുന്നു. ഇപ്പം ഇതാണ് സോൾഡർ ചെയ്യാൻ പോണത്. അങ്ങനെ ഉണ്ടാവും നോക്കട്ടെ. ഫസ്റ്റത്തെ സോൾഡർ ഇതില്ല. നല്ല ചൂട് അടിച്ചു തുടങ്ങി. അങ്ങനെ നന്നായിട്ട് സോൾഡർ ആവണ്ട കേട്ടോ. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും തോന്നുന്നു, പുകയൊക്കെ പോകുന്നുണ്ട്. സോൾഡറായിട്ട് അവിടെ ഇരിപ്പുണ്ട്. എനിക്കിപ്പോൾ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ ഇരിപ്പുണ്ട്. എനിക്ക് കണ്ടാൽ മനസ്സിലാവും തോന്നുന്നു, പുക കൊണ്ട് കണ്ട. കൂട്ടുകാരെ ഇപ്പോൾ ഇത് നന്നായിട്ട് വർക്കാവുണ്ട്. ഇത് ഞാനിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ഒന്നുകൂടെയും പറയാം, ഫ്ലിപ്കാർട്ടിൽ അടിച്ചു നോക്കിയാൽ മതി. സോൾഡർ മെഷീൻ കിറ്റുന്ന് അടിക്കുമ്പോൾ കുറേ വരും. എൻ്റെ പേര് ഹിൽഗ്രോ എന്നാണ്. ഹിൽഗ്രോവിൻ്റെ തന്നെയാണെന്ന് തോന്നുന്നത്. വേറെയും ഇതുപോലത്തെ തന്നെ സെറ്റ് വേറെ ഉണ്ട്. അത് പറയുകയാണെങ്കിൽ ഇതുപോലെ സെയിം തന്നെയാണ്, ഒരെണ്ണം കൂടുതലുണ്ടെന്നുള്ളൂ ഈ കട്ട് ചെയ്യണ സംഭവം. അത് ഞാൻ നോക്കിയതായിരുന്നു. പിന്നെ അത് വെച്ച് നോക്കിയപ്പോൾ അതിന് 50 രൂപയായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഇതും
ഇത് ഞാൻ ഇപ്പോൾ നേരത്തെ ഉള്ളതാണ് കേട്ടോ. ഈ ക്രീം ഇനി ഞാൻ പഠിക്കണം, പഠിച്ചിട്ട് പിന്നെ നോക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സംഭവം. എന്താ നല്ല സംഭവമാണ് കേട്ടോ. കൂട്ടുകാർ, ഇന്നത്തെ നമ്മുടെ വീഡിയോ അൺബോക്സിങ് ചെയ്ത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ അതിൻ്റെ തൊട്ടടിയിലുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കിയിട്ട് ഞാൻ അയക്കുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആക്കിയിട്ടാണ്. പിന്നെ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ഇറ്റ്സ് മീ സമീൽ വൈൻഡിങ് ഔട്ട്.